രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. നമ്മുടെ പോയിന്റ് ഹരേ കൃഷ്ണ. 9-ാമത്തെ നമ്മൾ നോക്കേണ്ടത്. 9 എടുത്തു മാതാജി. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പഠിച്ചത്? 9-ാം അധ്യായത്തില് ദൈവദൂഷണം അതില് ജപം കഴിഞ്ഞ് ജപത്തിന് 4 വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞ് നിർത്തി. സമർപ്പണം. സമർപ്പണത്തിന് തെറ്റിപ്പോയി, ക്ഷമിക്കണേ മാതാജി. സമർപ്പണം എനിക്ക് മനസ്സിലായി ഏതാണെന്നുള്ളത്. ഞാൻ ചോദിച്ചത് ഇന്നലെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? ഭക്തി തത്വങ്ങളെ കുറിച്ചുള്ള വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് എങ്ങനെ ഒരു ഭക്തൻ നേരിടണം? ദൈവദൂഷണം, പൂമാല സ്വീകരിക്കൽ, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കൽ, വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവം പ്രണമിക്കൽ, അനുഗമിക്കൽ, വിഷ്ണുക്ഷേത്ര തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കൽ, വിഷ്ണുക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കൽ, ഭഗവത്സേവനം ചെയ്യൽ. ദൈവദൂഷണം പറഞ്ഞത് 32 അപരാധങ്ങൾ. 32 അപരാധങ്ങൾ. ജപം കഴിഞ്ഞ് പിന്നെ സമർപ്പണം 35 35. അതെ, അതെനിക്ക് മനസ്സിലായി. എടുക്കേണ്ട മനസ്സിലായി എനിക്ക് ഏതാണെന്നുള്ളത്. ഞാൻ ചോദിച്ചത് വെച്ചാല് ഇന്നലെ നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് ഓടിച്ചു പറയാൻ വേണ്ടിട്ട് എന്തൊക്കെയാന്ന് ചോദിച്ചത്. അത് പറഞ്ഞ ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ ഒരു ഭക്തൻ എങ്ങനെ നേരിടണം അത് പറഞ്ഞു. നിന്ദിക്കുന്നവരിൽ നിന്ന് അവിടെ ദൈവദൂഷണം പറയുന്നെങ്കിൽ അവിടെ അവരെ എതിർക്കാൻ തോൽപ്പിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറണം. ഒന്നില്ലെങ്കിൽ നമ്മൾ എതിർത്ത് തോൽപ്പിക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് മാറണം. പിന്നെ തിലകം ധരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ശരീരം അവരെ പിന്നെ അടുത്തത് പൂമാല സ്വീകരിക്കൽ. 23 പൂമാല സ്വീകരിക്കും.
അതായത് കൃഷ്ണൻ അണിഞ്ഞിരിക്കുന്ന പൂമാല നമ്മൾ അണിയുന്ന രോഗങ്ങളിൽ നിന്നും അതുപോലെ സാറ് പാപങ്ങളിൽ നിന്നും മുക്തനാകുമെന്ന് പറഞ്ഞു. പാപത്തിൽ നിന്ന് മുക്തി പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം അതായത് വയ്ക്കൽ. വിഗ്രഹത്തിന് മുമ്പിൽ പ്രണാമം അർപ്പിക്കണം, പ്രണാമം നടത്തി ആദരവ് പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഏതെങ്കിലും രഥയാത്രയൊക്കെ വരുമ്പോൾ അവിടെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കണം. വിഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ അതിനെ അനുഗമിക്കുന്നത് നല്ലതാണ്. സമൃദ്ധികളും ലഭിക്കുമെന്ന് പറഞ്ഞു. പിന്നെ വൃന്ദാവന, മധുര, ദ്വാരക തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കണം. വിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണം വെക്കൽ, അർച്ചന ചെയ്യണം. ഭഗവത് സേവനം, പാട്ടുപാടൽ, പിന്നെ സങ്കീർത്തനം ചെയ്യണം. ഭഗവത് സേവനം ചെയ്യൽ, പിന്നെ പാട്ടുപാടൽ, ഭഗവാന്റെ പാട്ടുപാടൽ, പിന്നെ സങ്കീർത്തനം. സ്തുതി ചെയ്യുമ്പോൾ പാപകർമ്മങ്ങൾ വേരോടെ കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്ക് മാത്രമേ മുക്തി തരാൻ സാധിക്കുകയുള്ളൂ. കൃഷ്ണന്റെ യഥാർത്ഥ പ്രതിനിധിക്കോ കൃഷ്ണന് മാത്രമേ മുക്തി തരാൻ സാധിക്കുകയുള്ളൂ. പിന്നെ സങ്കീർത്തനം പാടണം. ചെല്ലുന്നത് ജപം, അത് ഉറക്കെ ചെല്ലുന്നത്. ഉച്ചത്തിൽ പതുക്കെ ജപിക്കുന്നതാണ് നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. ഉച്ചത്തിൽ ജപിക്കുമ്പോൾ കേൾക്കുന്നവർക്കും അതിന് ശ്രേയസിന് ലഭിക്കും. നമ്മളിപ്പോ 64 നിയാമക തത്വങ്ങൾ എത്ര വരെ നമ്മൾ എടുത്തു? 34 വരെ എടുത്തു. ഇനി 35ാമത്തെ പോയിന്റിലേക്ക് നമ്മൾ പോകേണ്ടത് സമർപ്പണം അല്ലെ? 35ാമത്തെ പോയിന്റ് സമർപ്പണം പറയുന്നത്. ഇപ്പൊ സമർപ്പണം എന്ന് പറഞ്ഞതാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. അപ്പൊ ഇതുവരെ 34 പോയിന്റ് വരെ എടുത്തത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലെ? മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മൾ അടുത്തത് പറഞ്ഞതാണ് സമർപ്പണം. സമർപ്പിക്കുക നമ്മൾ പറയുന്ന ഒരു വാക്കാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിനെ കുറിച്ച് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. സമചിത്തരായ ഭക്തന്മാർക്ക് കൃഷ്ണനോട് താഴെ പറയുന്ന 3 വിധേയത്വം കാണിക്കാം. ഒന്ന് സംപ്രാർത്ഥനാത്മികം, രണ്ടാമത്തത് അത് തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന, ദൈന്യബോധികം പൂർണ്ണമായുള്ള സമർപ്പണം, മൂന്നാമത്തത് ലാലസാമയി സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. മൂന്ന് വിധത്തില് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനോട് ഭക്തന്മാർക്ക് വിധേയത്വം കാണിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് സംപ്രാർത്ഥനാത്മികം, അത് തികച്ചും സ്വതന്ത്രമായിട്ടുള്ളത്. രണ്ടാമത്തത് ദൈന്യബോധികം പൂർണ്ണമായ സമർപ്പണം. മൂന്നാമത്തത് ലാലസാമയി സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുന്നത്. 3 തരത്തില് സംപ്രാർത്ഥനാത്മികം, ദൈന്യബോധികം, ലാലസാമയി, അതാണ് 3 തരത്തില് പറയുന്നത്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക എന്നത് ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തനമല്ല. ഭഗവാനുമായുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ച് ബോധവാനാകുന്ന ആൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്താണ് പറഞ്ഞത്? ഫസ്റ്റത്തെ ഭഗവാനുമായുള്ള വ്യവസ്ഥാപിത ഗ്രന്ഥത്തെ കുറിച്ച് ബോധവാനാകുന്നയാൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ സുഹൃത്ത്, ദാസൻ, പിതാവ്, കാമുകി എന്നിങ്ങനെ ഏതെങ്കിലും നിലയിൽ. ഇതിനാണ് ലാലസാമയി അഥവാ ഒരുവന്റെ സ്വാഭാവിക നിലയിലേക്ക് മടങ്ങി പോകാനുള്ള ഇച്ഛാരൂപം എന്ന് പറയുന്നത്. പൂർണ്ണമായും ആത്മീയ പുരോഗതിയുടെയും വെളിപ്പാടിന്റെയും ഫലമായി ഭഗവാനുമായുള്ള തന്റെ ആദിമ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴുള്ള പരിപൂർണ മോചനം സംസിദ്ധമാകുന്ന സ്വരൂപസിദ്ധി എന്ന സാങ്കേതിക അവസ്ഥയ്ക്കാണ് ലാലസാമയി ഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ ലാലസാമയി ഘട്ടത്തെയാണ് ആദ്യം പറയുന്നത്. ഈ ലാലസാമയി ഘട്ടം എന്ന് പറഞ്ഞാല് നമ്മുടെ സ്വരൂപസ്ഥിതിയിലേക്ക് നമ്മൾ മടങ്ങിപ്പോകാം, നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ അതിലേക്ക് ആ നിലയിലേക്ക് എത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാലസാമയി എന്ന് പറയുന്നത്. പുനഃസ്ഥാപിക്കപ്പെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മളത് നമ്മളെ ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ശരിക്കും.
എന്താണ് നമ്മൾ ശരിക്കും നമ്മുടെ സ്വരൂപാവസ്ഥ ഏതാണെന്നുള്ളത്. നമ്മളിപ്പോ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്നു, നമ്മളിവിടെ നമ്മളെല്ലാം മറന്നുപോയി. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മളിപ്പോ നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ ഭർത്താവ്, കുടുംബം, മക്കൾ, ഇത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. നമുക്ക് എന്തറിയുന്നില്ല? നമ്മുടെ ആ സ്വരൂപത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമ്മള് ഭഗവാന്റെ ലോകത്തിൽ, നമ്മുടെ ലോകമുണ്ട്, ആ ലോകത്തിൽ നമ്മള് ഭഗവാൻ ആസ്വാദകനാണ്. നമ്മൾ എങ്ങനെയാണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ്. ഏതെങ്കിലും രൂപത്തില് ഭഗവാനെ നമ്മള് ദാസ്യം ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. ഏത് സ്വരൂപത്തില് നമ്മുടെ ശരിയായ രൂപം, സ്ഥായിയായ രൂപം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒന്നുകിൽ നമ്മള് ഭഗവാന്റെ സുഹൃത്താകാം, ദാസനാകാം, പിതാവാകാം, കാമുകിയാകാം, അങ്ങനെ ഏതെങ്കിലും നിലയില് നമ്മൾ ഉണ്ടാവും. ആ നിലയിലേക്ക് നമ്മൾ, അതായത് സ്വാഭാവിക നിലയിലേക്ക്, ഇത് നമ്മൾ എന്താണ്, ടെമ്പററി ആയിട്ടുള്ള ഒരു രൂപമാണ് നമ്മുടെ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ശരിയായിട്ടുള്ള സ്ഥായിയായ ഒരു ഭാവമുണ്ട്, നമ്മുടെ സ്വഭാവ രൂപമുണ്ട്. അതിലേക്ക് മടങ്ങി പോകാനുള്ള ഇച്ഛ, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാലസാമയി എന്ന് പറയുന്നത്, ലാലസാമയി ഘട്ടം എന്ന് പറയുന്നത്. ഒന്നുകൂടി പറയാം നമുക്കിത് കഴിഞ്ഞിട്ട്. ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഭക്തന്മാരുടെ വിധേയത്വ ഭാവത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പരാമർശമുണ്ട്. ഭഗവാനെ കുമാരന്മാരോട് സ്വാഭാവികമായ ഒരു സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ തിരിച്ചും അതിതീവ്രമായ ഈ സ്നേഹവികാരമുണ്ട്. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ യാചിക്കുന്നു. ഈ മട്ടിലുള്ള സ്വാഭാവികമായ ഒരു ആകർഷണം അങ്ങയുടെ നേരെ എനിക്കും ഉണ്ടാകണേ എന്ന്. ഈ ഉദാഹരണം തികച്ചും അനുരൂപമാണ്. ഈ ഉദാഹരണം തികച്ചും അനുരൂപമാണ്. യുവതി യുവാക്കൾക്ക് എപ്പോഴും പരസ്പരം ആകർഷണം ഉണ്ടാവുക എന്നത് സ്വാഭാവികമായിട്ട് മാത്രം. ഇതിനെ മറ്റാരുടെയെങ്കിലും പരസ്പരം പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. സ്വാഭാവികമായിട്ടുള്ള രതിപ്രചോദനം കൊണ്ട് തന്നെ, ഇത് വിശേഷാൽ പരിശീലനമൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാകുന്നതാണ് ഈ ഒരു ആകർഷണം. ഈ ഭൗതികമായ ഒരു ഉദാഹരണമാണത്. പക്ഷേ ഭക്തൻ ആഗ്രഹിക്കുന്നത് ഭഗവാനുമായി ഇത്തരത്തിലുള്ള താനെ ഉണ്ടാകുന്ന ഒരു സ്നേഹബന്ധമാണ്. ഏതെങ്കിലും ലാഭചിന്തയോ മറ്റേതെങ്കിലും കാരണമോ ഇതിനില്ല എന്നതാണ് സത്യം. ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണഘട്ടമാണിത്. ഭഗവാനോടുള്ള സ്വാഭാവിക ആകർഷണം. എന്താണിത്? ഭഗവാനോടുള്ള സ്വാഭാവികമായ ആകർഷണമാണത്. ഇതും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പറയാം. വിനയത്തിന്റെ പേരിലുള്ള വിധേയത്വത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ഭഗവാനെ, എന്നേക്കാൾ പാപിയായ ഒരു ജീവാത്മാവുമില്ല, എന്നേക്കാൾ ധിക്കാരിയായ മറ്റാരുമില്ല. എന്റെ പാപകർമ്മങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ സ്വയം നാണിച്ചു പോകത്തക്കവണ്ണം അപരാധിയും പാപിയുമായി പോയി ഞാൻ. ഇതാണ് ഭക്തന്റെ സ്വാഭാവിക നില. അപ്പൊ നമ്മുടെ പാപകർമ്മങ്ങൾ സ്വയം ഏറ്റുപറയാൻ ചെന്നപ്പോ നമ്മൾ നാണിച്ചു പോയി എന്നാ പറയണത്. കാരണം അത്രയും അപരാധിയും പാപിയുമാണ് ഞാൻ. ഇതാണ് ഒരു ഭക്തന്റെ സ്വാഭാവികമായിട്ടുള്ള നില. ഭക്തന്റെ നില അങ്ങനെയാവുമ്പോ മറ്റുള്ളവരുടെ നില എങ്ങനെയായിരിക്കും? ഒരു ഭക്തൻ ചിന്തിക്കാണ് ഞാൻ സ്വയം അപരാധിയും പാപിയുമായി പോയല്ലോ എന്നാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? ഭക്താത്മാവിനെ സംബന്ധിച്ചിടത്തോളം പൂർവ്വജന്മത്തിൽ തീർച്ചയായും പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തീർച്ചയാണ്. ഇത് സമ്മതിക്കുകയും ഭഗവാന്റെ മുന്നിൽ ഏറ്റുപറയുകയും വേണം. ഇത് ചെയ്തു കഴിയുന്നതോടെ യഥാർത്ഥ ഭക്തന് ഭഗവാൻ മാപ്പ് നൽകുക. അപ്പൊ ഭഗവാന്റെ മുന്നില് നമ്മൾ ചെയ്ത എല്ലാ പാപകർമ്മങ്ങളും നമ്മൾ ഏറ്റുപറയുകയും വേണം, സമ്മതിക്കുകയും വേണം. അത് ചെയ്തു കഴിയുമ്പോ ഭഗവാൻ യഥാർത്ഥ ഭക്തന് ഭഗവാൻ മാപ്പ് കൊടുക്കും. എന്നാൽ ഒരേ പാപപ്രവർത്തികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴൊക്കെ ഭഗവാൻ മാപ്പ് നൽകുമെന്ന് കരുതി തെറ്റാവർത്തിക്കാനുള്ള ദുഷ്പ്രവണത വച്ചു പുലർത്താൻ ആരും തുനിയരുത്. നാണം കെട്ടവർ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. എന്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറയാൻ വന്നപ്പോൾ ഞാൻ ലജ്ജിച്ചു പോയി എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം സർവപ്രധാനമാണ്. സ്വന്തം പാപകൃത്യങ്ങളെ കുറിച്ച് ലജ്ജിക്കാതെ ഭഗവാൻ എല്ലാം ക്ഷമിച്ചു കൊള്ളുമെന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും അതേ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക എന്നത് വങ്കത്ത് നിറഞ്ഞ ചിന്താഗതിയാണ്. അപ്പൊ നമ്മൾ ലജ്ജിച്ചു പോകുന്ന എപ്പോഴാണ്? നമ്മൾ ഭഗവാന്റെ മുന്നിൽ ഏറ്റു പറയാൻ പോകുമ്പോൾ. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ അത് ചെയ്തു, പക്ഷെ അത് വീണ്ടും വീണ്ടും ചെയ്യുകയാണെങ്കിൽ എന്താണ്? കരുതി കൂട്ടിയിട്ട് നമ്മൾ തെറ്റ് ചെയ്യുന്ന പ്രവണത, അത് ദുഷ്പ്രവണതയാണ്. അങ്ങനെ പാപപ്രവർത്തികള് വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അത് പാപകർമ്മങ്ങളിൽ ഏർപ്പെടുക, അതാണ് വരുന്നത് അവിടെ. അത് എങ്ങനെയാണ്? വങ്കത്വം നിറഞ്ഞൊരു ചിന്താഗതിയാണ്. നാരദീയ പഞ്ചരാത്രത്തിൽ വിധേയത്വത്തെ കുറിച്ച് മറ്റൊരു പ്രസ്താവമുണ്ട്. ഭക്തൻ പറയുന്നു, ഭഗവാനെ താമരക്കണ്ണ, നിരന്തരം ഒഴുകുന്ന കണ്ണീരോട് കൂടി ഭ്രാന്തനെ പോലെ അങ്ങയുടെ തിരുനാമം പാടി എനിക്ക് യമുനാ തീരത്തു കഴിഞ്ഞു കൂടാൻ സാധിക്കുന്ന ആ ദിനം എന്ന് വന്നെത്തും. ഇത് മറ്റൊരു സമ്പൂർണ്ണ ഘട്ടമാണ്. അങ്ങയെ കാണാത്ത അവസ്ഥയിൽ ഓരോ നിമിഷവും 12 സംവത്സരമായും ലോകം തന്നെ നിശൂന്യമായും തോന്നുന്ന അവസ്ഥ.
ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചത്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകുകയാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരുടെയും, വിശേഷിച്ച് ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശം. അതായത് നമ്മൾക്ക് എന്താ വേണ്ടത്? ഭഗവാനെ കാണാതെ ഇരിക്കുന്ന ഓരോ സമയവും നമുക്ക് എന്തായിട്ട് തോന്നണം? ഓരോ നിമിഷവും സംവത്സരമായിട്ട്, 12 സംവത്സരമായും ലോകം തന്നെ ശൂന്യമായിട്ട് തോന്നുന്ന അവസ്ഥ. അതാണ് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിക്കുന്നത്. ഉള്ളിൽ തട്ടി പ്രാർത്ഥിക്കുകയും സ്വന്തം രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകുകയുമാണ് വേണ്ടത്. ഇതാണ് എല്ലാ ഭക്തന്മാരുടെയും, അല്ലെങ്കിൽ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഉപദേശം പറയുന്നത്. എല്ലാവരും ഉപദേശിക്കുന്നത് അങ്ങനെയാണ്. നമ്മള് ഭഗവാനെ പിരിഞ്ഞിരിക്കുന്ന ഓരോ നിമിഷവും 12 സംവത്സരം പോലെ, ലോകം തന്നെ ശൂന്യമായ ഒരു അവസ്ഥ അങ്ങനെ തോന്നിക്കണം. അങ്ങനെയാണ് ആര് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറയുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭഗവാന് വേണ്ടി കേളാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരയാനും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായിരിക്കണം. ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. ഏറ്റവും സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. ഈ ലൗല്യത്തെ വളർത്തുമെങ്കിൽ അതാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഭക്തൻ കൊടുക്കേണ്ട വില. ഇതല്ലാതെ അവിടെ പ്രവേശിക്കാനുള്ള ടിക്കറ്റിന്റെ വില ഭൗതികാടിസ്ഥാനത്തിൽ കണക്കാക്കാനാകില്ല. ലൗല്യം ലാലസാമായി, അതായത് അഭിലാഷവും ഔത്സുക്യവുമാണ് അവിടെ പ്രവേശിക്കാൻ നാം കൊടുക്കേണ്ട വില. ഇത് ഒന്ന് ഞാൻ വേറെ രീതിയിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞുതരാം. നമുക്ക് ഇത് നല്ല മനസ്സിലായി നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ശരി, നമുക്ക് ഒന്നുകൂടി അത് പറയാം. ഇതൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് പറയാം കേട്ടോ. ബാക്കിയുള്ളത് എളുപ്പമുള്ളത്, അത് മാത്രം ഒന്ന് പറയാനുള്ളത്. പ്രധാനപ്പെട്ട അടുത്തത് 36ാമത്തെ പോയിന്റ്, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ. പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഭഗവത്ഗീത നിറയെ പ്രാമാണികമായ പ്രാർത്ഥനകളാണ്. വിശേഷിച്ചും വിരാട് രൂപത്തോട് അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന 11ാം അധ്യായം, അതുപോലെ തന്നെ ഗൗതമീയ തന്ത്രത്തിലെ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനയാണ്. ശ്രീമദ് ഭാഗവതത്തിലും 100 കണക്കിന് പ്രാർത്ഥനകളുണ്ട്. ഭക്തനെ ചൊല്ലാൻ ഇവയിൽ ഏതെങ്കിലും ചിലത് തിരഞ്ഞെടുക്കാം. ഇത്തരം സ്തോത്രങ്ങളുടെ മഹാത്മ്യം സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾക്ക് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? ഭഗവാന് പ്രിയപ്പെട്ട സ്തോത്രങ്ങൾ പാടുക. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും പറയുന്നത്? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് നമുക്ക് സ്തുതികൾ ചൊല്ലാനായിട്ട് സാധിക്കും. ഇപ്പൊ ഭാഗവതത്തിൽ 100 കണക്കിന് സ്തുതികളുണ്ട്. അതുപോലെ തന്നെ അർജുനൻ നടത്തുന്ന പ്രാർത്ഥന ഭഗവത്ഗീതയിൽ പറയുന്നത്. പിന്നെ ഗൗതമീയ തന്ത്രത്തിൽ എല്ലാ പദ്യങ്ങളും പ്രാർത്ഥനകളാണ്. ഇതൊക്കെ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന് ചൊല്ലാനായിട്ട്, ഭഗവാന് വേണ്ടി കീർത്തിക്കാനായിട്ട് സാധിക്കും. ഇത്തരം ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കീർത്തിക്കുന്നതിനെ കുറിച്ച് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിക്കുന്ന പറയുന്നത്. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. എങ്ങനെ? ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന്മാർ. ബുദ്ധി കുറഞ്ഞവർ കൃഷ്ണനെ പ്രാർത്ഥിക്കാതെ ഭൗതിക ലാഭത്തിന് വേണ്ടി ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കുന്നു. എന്നാൽ സദാ ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ശുദ്ധ ഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല, മറിച്ച് ദേവന്മാർ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാൻ ഔത്സുക്യം കാണിക്കുന്നു. അപ്പൊ വ്യത്യാസം നോക്കാം. ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഭൗതിക ലാഭത്തിന് വേണ്ടിയിട്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ഏതെങ്കിലും ദേവന്മാരെ സ്തുതിക്കും. പക്ഷെ ഭഗവാൻ ആരാധിക്കുന്ന ഒരു ഭക്തൻ ദേവന്മാർക്ക് പോലും ആരാധ്യനാണ്. ഭക്തന്മാര്. ഒരു ശുദ്ധൻ ഭക്തന്മാർക്ക് ദേവന്മാരോട് ആവശ്യപ്പെടാൻ ഒന്നുമില്ല. പക്ഷെ ദേവന്മാർ എങ്ങനെയാണ്? ആ ശുദ്ധ ഭക്തന്മാരെ ആരാധിക്കാനായിട്ട് ഔത്സുക്യം കാണിക്കുന്നവരാണ്. കാരണം അവര് ഭഗവാന്റെ ഭക്തന്മാരാണ്. അടുത്തത് 37ാമത്തത് പ്രസാദ ഭക്ഷണം. ആദരപൂർവ്വം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം നേടും എന്ന് പത്മപുരാണം പറയുന്നു. ആദരപൂർവ്വം നിത്യേന ഭഗവാന്റെ പ്രസാദം കഴിക്കുക, ചരണതീർത്ഥം കുടിക്കുക, അങ്ങനെ ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായിട്ടുള്ള ഫലം നേടുന്നുവെന്ന് പത്മപുരാണത്തില് പറയുന്നുണ്ട്. ചരണാമൃതം പാനം ചെയ്യുക. 38ാമത്തെ പോയിന്റ്, ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിച്ചെടുക്കുന്നതാണ് ചരണാമൃതം. പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങിയ വാസനദ്രവ്യങ്ങളും കൊണ്ട് സൗരഭ്യമുള്ളതാക്കി തീർത്ത ജലം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ കൂടി വഴുതി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തുന്നു. ഇങ്ങനെ ചരണാമൃതം സ്വാദിഷ്ടമാക്കുന്നു. എന്ന് മാത്രമല്ല അതിന് അപാരമായ ആത്മീയ മൂല്യമുണ്ട്. നമ്മളിപ്പോ ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ ചെന്നാൽ നമുക്ക് കാണാൻ സാധിക്കും അവിടെ ചരണാമൃതം എപ്പോഴും അവിടെ വെച്ച്
വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആ ചരണാമൃതം സേവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു അത്രയും മൂല്യമുള്ളതാണ് ചരണാമൃതം. അതെങ്ങനെയാ ഉണ്ടാക്കുന്നത്? ചരണാമൃതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അഭിഷേകം ചെയ്ത ജലം, അഭിഷേകം ചെയ്ത ജലം ശേഖരിക്കുന്നതാണ്. അഭിഷേകം ചെയ്ത ജലത്തില് പൂക്കള്, ചന്ദനം, പനിനീര് തുടങ്ങിയ വാസനദ്രവ്യങ്ങളും പിന്നെ അതിൽ പുളിയില്ലാത്ത തൈര് കലർത്തുക. അങ്ങനെയാണ് ചരണാമൃതം ഉണ്ടാക്കുന്നത്. ആ ചരണാമൃതം സ്വാദിഷ്ടമാണെന്ന് മാത്രമല്ല, അതിന് അപാരമായിട്ടുള്ള ആത്മീയ മൂല്യം അതിനുണ്ട്, ചരണാമൃതത്തിന് ഉണ്ട്. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ചരണാമൃതം കഴിക്കുന്നതോടെ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ കഴിയും. അപ്പൊ ദൈവരാജ്യത്തിൽ കടക്കാനുള്ള അർഹത നേടാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ ചരണാമൃതം കഴിക്കുന്നത് കൂടെ സാധിക്കും. ക്ഷേത്രങ്ങളിൽ വലിയ പാത്രത്തിൽ ചരണാമൃതം സൂക്ഷിച്ചിരിക്കും. ക്ഷേത്രം സന്ദർശിക്കാനും പ്രതിഷ്ഠാമൂർത്തി ആരാധിക്കാനും എത്തുന്നവർ തികഞ്ഞ ആദരവോടെ 3 തുള്ളി ചരണാമൃതം കഴിക്കുകയും അതോടെ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ ക്ഷേത്രത്തിൽ വരുന്നവരെന്ത് ചെയ്യും? ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും, ഒപ്പം തന്നെ ചരണാമൃതം ആദരവോട് കൂടി അത് സേവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. 39 വിഗ്രഹത്തിന് അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കുക. ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന സുഗന്ധ വസ്തുക്കളെ കുറിച്ച് ഹരിഭക്തി സുധോദയത്തിൽ പ്രസ്താവമുണ്ട്. ഭഗവാന് സമർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അപ്പൊ ഭക്തന്മാരെന്ത് ചെയ്യും? ഭഗവാൻ അർപ്പിച്ച ഈ സുഗന്ധ വസ്തുക്കൾ അതൊക്കെ മണക്കും. അത് വസ്തുക്കൾ മണക്കുന്നു. അത് ഹരിഭക്തി സുധോദയത്തിൽ പറയുന്നുണ്ട് അതിനെ കുറിച്ച്. സുഗന്ധ വസ്തുക്കൾ ഭക്തന്മാർ മണക്കുന്നു. അതോടെ സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു. അപ്പോ അങ്ങനെ ഭഗവാന് സമർപ്പിച്ച ഇത് മണക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? സർപ്പത്തിന്റെ ദംശനമേറ്റ് മയങ്ങുന്നവരെ പച്ചമരുന്ന് മണക്കുമ്പോ അവരെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. അതാണ് എന്തിന്റെ പറയുന്നത്? ഈ ഭഗവാൻ അർപ്പിച്ച പൂക്കള് മണക്കുന്നത് കൊണ്ട് പറയുന്നത്. വസ്തുക്കൾ ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ എന്തായാലും പൂക്കളാവാം, മാലയാകാം, എന്തോ ആകാം, അത് മണക്കുന്നത് കൊണ്ട് എങ്ങനെയാണ് പറഞ്ഞ? സർപ്പദംശനമേറ്റവർ നിർദ്ദിഷ്ടമായ പച്ചമരുന്ന് മണക്കുന്നതോടെ വിഷബാധ മാറി സുഖം പ്രാപിക്കുന്നത് പോലെ അവർ ഭൗതിക മാലിന്യങ്ങളുടെ വിഷവേഗത്തിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു ആണ് പറയുന്നത്. 40 വിഗ്രഹ സ്പർശം. വിഷ്ണു ധർമ്മോത്തരയിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്പർശിക്കുന്നതിനെ കുറിച്ച് വിഷ്ണു ധർമ്മോത്തരയിൽ ഇങ്ങനെ പറയുന്നു. വൈഷ്ണവ ചര്യയിൽ കടന്ന് കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. അപ്പൊ ഭഗവാന്റെ വിഗ്രഹത്തെ സ്പർശിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കണം? വൈഷ്ണവ ചര്യയിൽ കടന്ന ആളായിരിക്കണം. വൈഷ്ണവ തത്വങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ വിഗ്രഹത്തെ സ്പർശിക്കാൻ അവകാശമുള്ളൂ. ഭാരതത്തിൽ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനകാലത്ത് ചണ്ടാലൻ തുടങ്ങി അധകൃതരെയും തൂപ്പുകാരെയും മറ്റും ക്ഷേത്രത്തിൽ കടക്കാൻ അനുവദിക്കാത്തതിനെതിരെ പ്രക്ഷോഭണം നടന്നിരുന്നു. അവരുടെ ശുചിത്വമില്ലാത്ത സമ്പ്രദായങ്ങൾ കാരണമായിരുന്നു വിലക്ക്. അപ്പൊ ആ സമയത്ത് എന്താണ്? ചണ്ടാലൻ തുടങ്ങി അധകൃതരെയും തൂപ്പുകാരെയൊന്നും ക്ഷേത്രത്തിൽ കടക്കാനായിട്ട് അനുവദിച്ചിരുന്നില്ല. അതിന്റെ കാരണം എന്തായിരുന്നു? ശരിക്കും ശുചിത്വമില്ലാത്ത സമ്പ്രദായങ്ങൾ, അതായിരുന്നു വിലക്കുണ്ടായിരുന്നത്. ഇപ്പോ എന്താ പറഞ്ഞ വിഷ്ണു ധർമ്മോത്തരയിൽ പറയുന്നത് വൈഷ്ണവചര്യയിൽ കടന്ന് അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായിട്ടുള്ള വിഗ്രഹത്തെ സ്പർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അതേസമയം ഭക്തന്മാരുമായുള്ള സമ്പർക്കം കൊണ്ട് ഏറ്റവും ഉയർന്ന കിടയിലുള്ള ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ ആവശ്യമായ സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നു. ഒപ്പം തന്നെ അവർക്ക് എന്ത് ചെയ്തു കൊടുത്തിരുന്നു? ഭക്തന്മാരുമായിട്ട് ഉയർന്ന ഭക്തന്മാർക്കുമായിട്ട് ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഏത് കുടുംബത്തിൽ ജനിച്ചവനായാലും അവന് ശുചിത്വം ഉണ്ടായിരിക്കണം. ആ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. അപ്പൊ ശുചിത്വം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഏത് കുടുംബത്തിൽ ജനിച്ചാലും നമുക്ക് എന്ത് വേണം? ശുചിത്വം നമുക്ക് വേണം. ഹരിജൻ ശുചീകരണ പ്രക്രിയ സ്വീകരിക്കണം. ദൈവത്തിന്റെ മക്കൾ എന്ന ഒരു സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായി ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായി ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വലിയ വടംവലി നടന്നു. അപ്പൊ ഇവിടെ ദൈവത്തിന്റെ മക്കള്, ഹരിയുടെ മക്കൾ എന്നുള്ള രീതിയിൽ ഹരിജൻ എന്ന സാങ്കല്പിക നാമം കൊടുത്ത് അവരെ ശുദ്ധീകരിക്കാനായിരുന്നു ആരുടെ ലക്ഷ്യം? ഗാന്ധിജിയുടെ ലക്ഷ്യം. അതിന്റെ ഫലമായിട്ട് ക്ഷേത്രത്തിന്റെ ഉടമകളും ഗാന്ധിജിയുടെ അനുയായികളും തമ്മിൽ വടംവലി നടന്നു. അപ്പൊ ഇവിടെ പറഞ്ഞത് വിഗ്രഹ സ്പർശത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാനെ സ്പർശിക്കണമെങ്കിൽ നമ്മൾ എന്താണ്? വൈഷ്ണവ
ആചാര്യങ്ങൾ, വൈഷ്ണവ ചര്യകള്, അതുപോലെ തന്നെ കൃഷ്ണാവതാരത്തില് ഭക്തിരസേവനം അത് ചെയ്യുന്നവർക്കാണ് വിഗ്രഹം സ്പർശിക്കാനായിട്ട് സാധിക്കുന്നുള്ള അവകാശമുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ആരായാലും എന്തുണ്ടായിരിക്കണം? ശുചിത്വം ഉണ്ടായിരിക്കണം. ശുചിത്വം ഉള്ളവർക്ക് മാത്രമേ ഇതൊക്കെ പാടുള്ളൂ. ഭക്തന്മാർക്ക് ശുചിത്വം ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. പിന്നെ അടുത്തത് പോയിന്റ് 41 വിഗ്രഹ. എന്തായാലും ഇന്നത്തെ നിയമം മതഗ്രന്ഥങ്ങളുടെ നിയമം തന്നെയാണ്. ശുചിയായ ആർക്കും ക്ഷേത്രത്തിൽ കടക്കാം എന്നുള്ള നിയമം. വാസ്തവത്തിൽ അതാണ് സ്ഥിതി. വേണ്ട രീതിയിൽ ഉപദേശം സ്വീകരിച്ച് ചിട്ടയും ക്ഷേത്രാചാരങ്ങളും കർശനമായി പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം. അല്ലാതെ വഴിയെ പോകുന്നവർക്കാവില്ല. ഇപ്പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം, ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാം. അങ്ങയിൽ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവൻ അങ്ങനെയുള്ളവർക്ക് സർവാഭിഷ്ടങ്ങളും കൈവരും. അപ്പോ അങ്ങനെ വിഗ്രഹം സ്പർശിക്കാൻ സാധിക്കും, വഴിയെ പോകുന്നവർക്കൊന്നും സാധിക്കില്ല. ഈ പറഞ്ഞ രീതിയിൽ ക്ഷേത്രത്തിൽ കടന്ന് വിഗ്രഹത്തെ സ്പർശിക്കുന്നവന് ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാനും അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? സർവാഭിഷ്ടങ്ങളും കൈവരിക്കാനും സാധിക്കും. അപ്പൊ ഇതെന്താ ചെയ്യാൻ സാധിക്കുന്നത്? നമുക്ക് എന്ത് വേണം? ശുചിത്വം അല്ലെ? ശുചിത്വം എല്ലാവർക്കും വേണം. ആ ശുചിത്വം ഉണ്ടെങ്കിൽ പറയുന്ന രീതിയിൽ വേണ്ട രീതിയിൽ നമ്മൾ പറഞ്ഞ വൈഷ്ണവാചാര്യന്മാരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് ചിട്ടയായിട്ട് ക്ഷേത്രാചാരങ്ങളൊക്കെ പാലിക്കുന്നവർക്ക് ക്ഷേത്രത്തിൽ കടക്കാം, വിഗ്രഹം സ്പർശിക്കാം ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അവർക്ക് എന്താണ് ഗുണം? വിഗ്രഹം സ്പർശിക്കാൻ, ഭൗതിക പാപങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാകാനും അവർക്ക് സാധിക്കും, സർവാഭിഷ്ടങ്ങളും കൈവരിക്കാനും ഇവർക്ക് സാധിക്കും. അടുത്ത 41 വിഗ്രഹ ദർശനം. ശ്രീകൃഷ്ണ വിഗ്രഹം ദർശിക്കുന്നതിനെ കീർത്തിക്കുന്ന ഒരു പ്രസ്താവം വരാഹ പുരാണത്തിലുണ്ട്. ഒരു ഭക്തൻ പറയുന്നു, വസുന്ധരെ, വൃന്ദാവനത്തിൽ ചെന്ന് ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. ഏറ്റവും ഉന്നതമായ ലോകങ്ങളിൽ, അതായത് ദേവന്മാരുടെ ലോകത്ത് അയാൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി ഒരാൾക്ക് ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് ഉയരാൻ. അപ്പോ ധാർമ്മിക ജീവിതത്തിന്റെ ഉന്നത ശ്രേണിയിലേക്ക് ഉയരാൻ എന്തുമാത്രം മതി? വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിച്ചാൽ മാത്രം മതി. പിന്നെ എന്ത് വേണ്ട? യമരാജന്റെ കോടതിയിൽ പോലും കയറേണ്ടതായിട്ട് വരില്ല. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ സാധിക്കുമെന്ന് വരാഹ പുരാണത്തില് പറയുന്നതാണ്, ഒരു ഭക്തൻ പറയുന്നതാണത്. ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നത് കാണുന്നതിന്റെ ഫലത്തെ കുറിച്ച് സ്കന്ദപുരാണം പറയുന്നു. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യ പാപം പോലും അതോടെ നശിക്കും. അപ്പൊ വിഗ്രഹത്തിന് ആരതി ഒഴിയുന്നത് കാണുമ്പോ നമ്മളെ എന്ത് മാറുന്ന പറഞ്ഞത്? സഹസ്രാബ്ദങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. നമ്മുടെ ബ്രഹ്മഹത്യ പാപം പോലും തീരും. രാവിലെ ആരൊക്കെ ആരതി കയറാറുള്ളത്? ആരതി ചെയ്യുന്ന കാണാറുണ്ടോ അമ്പലത്തില്? കാണാറുണ്ട് മാതാജി. കാണുന്നുണ്ട് മാതാജി. കാണുന്നുണ്ട് മാതാജി. കാണുന്നവർക്ക് ഗുണം മനസ്സിലായി അല്ലെ? ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണാം. ആരതി നടക്കുമ്പോൾ നമ്മൾ എന്ത് നോക്കണം? ഭഗവാന്റെ മുഖം നോക്കാം. നമുക്ക് എന്താണ്? സഹസ്രാബ്ദങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളുടെ എല്ലാം ഫലം അതോടെ തീരും. ബ്രഹ്മഹത്യാ പാപം പോലും നീക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃഷ്ണന്റെ ജന്മദിനം, ശ്രീരാമ ജയന്തി, പ്രമുഖ വൈഷ്ണവരുടെ ജന്മദിനം, ചുളൻ യാത്ര, തോളയാത്ര തുടങ്ങി പലതരം ശിഷ്ടാചാരങ്ങൾ നാം പാലിക്കേണ്ടതുണ്ട്. ഇത്തരം എല്ലാ മേളകളിലും ഭഗവാൻ രഥത്തിൽ എഴുന്നള്ളിരിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഭഗവാന്റെ ആഘോഷങ്ങൾ, അതിലൊക്കെ ഭഗവാൻ എങ്ങനെ വരും? രഥത്തില് ഭഗവാൻ എഴുന്നള്ളും. ബഹുജനങ്ങൾക്ക് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി ഈ രഥം നഗരത്തിലെ മിക്ക വീഥികളിൽ കൂടി ഘോഷയാത്രയായി കടന്നുപോകും. ഇങ്ങനെയുള്ള ഒരു ചടങ്ങിൽ വെറും ജിജ്ഞാസ മൂലം രഥത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ചണ്ടാളൻ, അതായത് പട്ടിയിറച്ചി തിന്നുന്നവൻ പോലും വിഷ്ണുവിന്റെ ചങ്ങാതിയായി കണക്കാക്കപ്പെടുമെന്ന് ഭവിഷ്യപുരാണം പറയുന്നു. അപ്പൊ ആ രഥത്തിൽ എഴുന്നള്ളിക്കുന്ന ഭഗവാനെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം സിദ്ധിച്ച ചണ്ടാലന് പോലും എന്ത് സാധിക്കും? ഭഗവാന്റെ ചങ്ങാതിയായിട്ട് മാറാൻ സാധിക്കുമെന്ന് ഭവിഷ്യപുരാണത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് നമുക്ക് ഒന്നും കൂടി പറയാനുള്ളത്, ഫസ്റ്റ് ഒരു പോയിന്റ് പറയാം. സമർപ്പണത്തില് പറഞ്ഞത് എന്താണ്? 3 പോയിന്റ് പറഞ്ഞില്ല. ഒന്ന് സംപ്രാർത്ഥനാത്മികം, രണ്ടാമത്തത്
പ്രാർത്ഥനാത്മികം, സ്വതന്ത്രമായുള്ള പ്രാർത്ഥന, ദൈന്യബോധികം, പൂർണ്ണമായുള്ള സമർപ്പണം, മൂന്നാമത്തെ സമ്പൂർണ്ണ ഘട്ടത്തെ പറയുന്നത്. അപ്പൊ സമർപ്പണത്തിന്റെ 3 ഭാവങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞത്. ഒന്ന് സംപ്രാർത്ഥനാത്മികം, സ്വതന്ത്രമായ എന്നാച്ചാല് നന്നായി അല്ലെങ്കിൽ പൂർണ്ണമായി എന്നാണ് അതിൽ അർത്ഥാക്കുന്നത്. അപ്പൊ ഭക്തൻ തന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഒരു മറയില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഭഗവാനോട് പ്രാർത്ഥിക്കുക. അതിനാണ് എന്ത് പറയുന്നത്? സംപ്രാർത്ഥനാത്മികം എന്ന് പറയുന്നത്. ഫസ്റ്റത്തത് ഇതിൽ ബുക്കിൽ പറഞ്ഞത് നമുക്ക് വായിച്ചത്ര മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതായത് ഒരു ഭക്തൻ നമ്മളെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങള് ഒരു മറയില്ലാതെ നമുക്ക് തോന്നുന്ന പോലെ നമ്മൾ ഭഗവാനോട് സംസാരിക്കില്ലേ? അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം. നമ്മളൊക്കെ ചെയ്യുന്ന ഒരു കാര്യം അല്ലെ? നമ്മളപ്പോ എന്താ ചെയ്യുന്നത്? പ്രാർത്ഥനാത്മികമാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് പുതിയൊരു വേർഡ് നമ്മൾ പഠിച്ചു, സംപ്രാർത്ഥനാത്മികം. അത് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു ഭാവമാണത്. ഭക്തനും ഭഗവാനും തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു ഭാവം. ഒരു സുഹൃത്തിനെ പോലെ, ഒരു കാര്യസ്ഥനെ പോലെ, അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയാ അമ്മയെ പോലെ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുക, നമ്മൾ കാര്യങ്ങൾ പറയും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ബന്ധത്തിൽ നമ്മൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടല്ല, അങ്ങോട്ട് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ടൊന്നും ഇല്ല അല്ലെ, അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ഇത്. അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം എന്ന് പറയാം. അവിടെ എന്തില്ല? പ്രത്യേകിച്ച് നിയമങ്ങളും ചിട്ടകളും ഒന്നും ഇല്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് മനസ്സിൽ വരുന്ന കാര്യങ്ങള്, നമ്മുടെ മനസ്സിൽ തോന്നുന്നത് മുഴുവൻ നമ്മൾ ആരോട് പങ്കുവെക്കാണ്? ഭഗവാനോട് പങ്കുവെക്കുക. അതാണ് എന്ത്? സംപ്രാർത്ഥനാത്മികം എന്ന് പറഞ്ഞ. ഇപ്പൊ നിങ്ങൾക്ക് അത് ക്ലിയർ ആയിട്ടുണ്ടാവും. തികച്ചും സ്വതന്ത്രമായിട്ടുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇപ്പൊ മനസ്സിലായിണ്ടാവൂല. ആ ബുക്കിലുള്ളത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് പോലെ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, നമുക്ക് എന്താന്ന് പിടുത്തം കിട്ടില്ല. ഇപ്പൊ ക്ലിയർ ആയില്ലേ സംപ്രാർത്ഥനാത്മികം എന്ന് വെച്ചാൽ എന്താണെന്ന്? ഇനി അടുത്തത് ദൈന്യബോധികം. ദൈന്യബോധികം എന്ന് വെച്ചാല് പൂർണ്ണമായ സമർപ്പണം. ദൈന്യം എന്ന് വെച്ചാൽ എന്താണ്? ദൈന്യം, ദീനത എന്നൊക്കെ പറയല്ലേ, എളിമ, ദീനത, നിസ്സഹായത എന്നൊക്കെ പറയാം. അപ്പൊ ഒരു ഭക്തൻ താൻ എത്ര നിസ്സാരനാണെന്നും ഭഗവാൻ എല്ലാത്തിന്റെയും ആശ്രയമാണെന്നും ഫുള്ള് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ സമർപ്പിക്കുക. പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. നമുക്കറിയാം നമ്മൾ ഒന്നുമല്ല, ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്. നമ്മൾ ഭഗവാന്റെ ദാസനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, നമ്മൾ എത്രയും നിസ്സാരനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെല്ലാം ഭഗവാന് സമർപ്പിക്കുക. അതാണ് എന്ത്? രണ്ടാമത്തെ ദൈന്യബോധികം എന്ന് പറയുന്നത്. ഇത് ആത്മസമർപ്പണം. നമ്മുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് നമ്മൾ ഭഗവാനിലുള്ള ആശ്രയം, ഭഗവാൻ നമ്മുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം മാറ്റി നമ്മൾ എന്താണ്? ഭഗവാന് മാത്രം, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്യുക. എല്ലാം ഭഗവാന്റെ ഇച്ഛയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളെ ജീവിതത്തിൽ നടക്കുന്നതെല്ലാം നമ്മൾ സ്വീകരിക്കുന്നു. അതായത് നമ്മളെ ഭക്തിയിൽ ഒരു ഉയർന്ന അവസ്ഥ, നമ്മുടെ എല്ലാ ഇഷ്ടാനിഷ്ടങ്ങളും ഭഗവാന്റെ ഇഷ്ടങ്ങളാക്കിയിട്ട് നമ്മൾ ചിന്തിച്ച് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതാണ് എന്ത്? രണ്ടാമത്തെ ദൈന്യബോധിനം എന്ന് പറഞ്ഞ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം. മനസ്സിലായോ രണ്ടാമത്തത്? ഇപ്പൊ മൂന്നാമത്തത് എന്താണ്? ലാലസാമയി. ലാലസാമയി എന്ന് വെച്ചിട്ടുണ്ടെങ്കില്, ലാലസ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ശക്തമായിട്ടുള്ള ആഗ്രഹം അല്ലെ? ലാലസാമയി എന്നല്ല പറഞ്ഞ അത്. അതാണ് നമ്മൾ ഈ പറഞ്ഞ നമ്മള് എന്ത് മനസ്സിലാക്കുക? നമ്മുടെ ആ സ്റ്റേജ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഏത് സ്റ്റേജിലാണ്, അതായത് നമ്മള് ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ, ഞാൻ പറഞ്ഞു നമ്മൾ എപ്പോഴും പറയാറില്ലേ, ഭാവ സ്റ്റേജിൽ എത്തുമ്പോഴാണ് നമുക്ക് നമ്മുടെ സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മള് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മൾ ആരാണ്? ഭഗവാന്റെ സേവകന്മാരാണ്, നമ്മൾ ദാസന്മാരാണ്. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മുടെ ഓർമ്മ നഷ്ടപ്പെട്ടു, നമ്മൾ മറന്നുപോയി. നമുക്കിപ്പോ എന്ത് മാത്രം അറിയുള്ളൂ? നമ്മളെ ചുറ്റും ഇപ്പൊ നടക്കുന്നത് മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ, മുന്നത്തതൊന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അത് നമുക്ക് മനസ്സിലാക്കുന്ന ഒരവസ്ഥ. അതാണ് എന്ത്? ലാലസാമയി എന്ന് പറഞ്ഞാൽ ആ സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക. അതാണ് പറയുന്നത്. സമ്പൂർണ്ണ ഘട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവത് സേവനത്തിൽ എപ്പോഴും വ്യാപൃതനായിരിക്കുന്നുള്ള ആ പൂർണ്ണ സാഹചര്യം ഒരുക്കി തരാം. അതായത് നമ്മൾ ഏത് അവസ്ഥയിലായിരുന്നു? നമ്മള് ഭഗവാന്റെ ലോകത്തില് നമുക്കൊരു സേവനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവിടെ അല്ലെ? അതാണ് എന്ത്? ലാലസാമയി എന്ന് പറയുന്നത്. മനസ്സിലായോ? വീഡിയോ ഓഫ് ആയിപ്പോയി മാതാജി. വീഡിയോ ഓൺ ആവുന്നില്ല. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ മാതാജി. ഏതാണ്? ഈ ലാലസാമയി മാത്രം. ലാലസാമയും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ശരിക്കും ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ നമ്മള് ഭഗവാൻ ആസ്വാദകനും നമ്മൾ ആരാണ്? ദാസന്മാരാണ്. അപ്പൊ നമ്മൾ അവിടെ ഭഗവാനെ ഒന്നെങ്കിൽ എന്താണ് സുഹൃത്തിന്റെ ഭാവത്തിലോ, കാമുകി ഭാവത്തിലോ, കാമുകന്റെ ഭാവത്തിലോ, പിതാവിന്റെ ഭാവത്തിലോ ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും ഏതെങ്കിലും രീതിയില്. പക്ഷെ നമ്മൾ ഇവിടെ വന്നപ്പോ നമ്മൾ എന്ത് മറന്നുപോയി? അത് ഫുള്ള് നമ്മൾ മറന്നുപോയി. അപ്പൊ നമ്മള് ആ സ്വരൂപത്തെ, നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്ന് പറഞ്ഞപ്പോ എന്താണ്?
ഇത് പെർമനന്റ് അല്ല, ഇത് ടെമ്പററി ആണ്. ഈ സ്ഥലം ടെമ്പററി ആണ് നമ്മുടെ, അല്ലെ? ശരിക്കും നമ്മൾ അവിടെയാണ് നമ്മള്. ആ സ്വരൂപത്തെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരവസ്ഥ, ആ സ്വരൂപത്തെ ആഗ്രഹിച്ച് അതറിയുന്നത്, അതാണ് എന്ത് ലാലസാമയി എന്ന് പറയുന്നത്. അതായത് ഗോലോക വൃന്ദാവനത്തിൽ നമ്മൾ എങ്ങനെയായിരുന്നു ഭഗവാനോട് നമ്മൾ ഏത് സ്വരൂപത്തിലാണെന്ന് മനസ്സിലാക്കുന്നത്. അതെ അതെ, അതാണ് എന്ത് ലാലസാമയി എന്ന് പറഞ്ഞത്. അപ്പൊ സമ്പൂർണ്ണ സേവനത്തിനായിട്ടുള്ള നമ്മുടെ ആഗ്രഹം, അതാണ് ലാലസാമയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ലാലസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശക്തമായ ആഗ്രഹം. അതായത് ആ ഫുൾ ടൈം എപ്പോഴും നമ്മൾ സേവനം ചെയ്യുന്ന ഒരവസ്ഥ. അതായത് ഇവിടെ നമ്മൾ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ ശാശ്വതമായിട്ടുള്ളവരല്ലല്ലോ, ഇവിടെ നമ്മൾ പോകേണ്ടതാണ്. നമ്മൾ ഈ ശരീരവും ഇല്ല, നമുക്ക് ഒന്നുമില്ല, നമ്മളിത് ടെമ്പററി ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. പെർമനന്റ് ആയിട്ടുള്ള സ്ഥലത്ത് നമുക്കൊരു സ്ഥാനമുണ്ട്, ഇല്ലേ? അത് നമ്മൾ ആഗ്രഹിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആഗ്രഹം ഉണ്ടല്ലോ, തീവ്രമായിട്ടുള്ള നമ്മുടെ ആഗ്രഹം, അതാണ് ലാലസാമയി എന്ന് പറയുന്നത്. അതായത് നമ്മൾ എവിടെ നിന്ന് വന്നോ അവിടെ നിന്നുള്ള നമ്മുടെയൊക്കെയുള്ള പൂർണ്ണമായ അവിടെ എങ്ങനെയാണ് ഭഗവാനോട് നമ്മൾ ചെയ്യുന്നത് ആ അവസ്ഥ, നമ്മുടെ ആ സ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്. സമ്പൂർണ്ണ ഘട്ടത്തെ ആഗ്രഹിക്കുക. ഒരിക്കലും ഭഗവാനുമായുള്ള വ്യവസ്ഥാപിതമായ ഗ്രന്ഥത്തെ ബോധവാനാകുമ്പോൾ തന്റെ ആദിമ നില മനസ്സിലാക്കുകയും ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. കൃഷ്ണന്റെ സുഹൃത്ത് ഏതെങ്കിലും നിലയിൽ, ഇതിനാണ് ലാലസാമയി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ സമ്പൂർണ്ണ നിലയില് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കി ആ നിലയിൽ പുനഃസ്ഥാപിക്കപ്പെടാൻ ആഗ്രഹിക്കുക, അതിനാണ് ലാലസാമയി എന്ന് പറയുന്നത്. മനസ്സിലായി ഇപ്പൊ മൂന്നും? മനസ്സിലായി. ഈ അധ്യായത്തിൽ ഇപ്പൊ നമ്മൾ എത്ര പോയിന്റ് വരെ കണ്ടു? 42 വരെ, അല്ലെ? 42 വരെ കണ്ടു. 42 വരെ പോയിന്റ് എല്ലാവർക്കും ക്ലിയർ ആയോ? അത്യാവശ്യം എല്ലാം കൂടെ തലക്കാത്ത് കിടന്നു വരളുന്നു. ഓരോന്ന് നോക്കുമ്പോ സംശയം ഉണ്ടോന്ന്, പഠിച്ചോന്നല്ല ഞാൻ ചോദിക്കുന്നത്, ഓരോന്ന് നോക്കുമ്പോ നിങ്ങൾക്ക് അത് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാവുന്നു. ഓരോന്ന് പറയുമ്പോ നമുക്കത് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവും, പക്ഷെ പിന്നെ ചോദിച്ചാൽ അറിയുന്നില്ല. അതുണ്ടാവില്ല, അത് നമ്മൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഇത് ഭക്തിരസാമൃതം എന്തല്ല, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇത് കുറച്ച് പാടാണ്. നമുക്ക് നമുക്ക് കേൾക്കുമ്പോ നമുക്കൊക്കെ തോന്നും, ആ ഇത് കുഴപ്പമില്ലല്ലോ, ഇത് എളുപ്പമാണല്ലോ, കേൾക്കുമ്പോ നല്ലപോലെ നല്ല രസത്തിൽ കേൾക്കാം, നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷെ മാതാജി ലാലസാമയി പിന്നെ ഒരു ലൗല്യം ഏതാണ്ടൊന്ന് പറഞ്ഞായിരുന്നല്ലോ ആ ഒരു ഭാഗം. ലാലസാമയി ലൗല്യമാവണത് അല്ലേ? ലൗല്യം എന്ന് പറയുന്നത് ലൗല്യം ലാലസാമയി കണക്കല്ല, ഭഗവാന് വേണ്ടി കേഴാൻ പഠിക്കണം. ഈ വിദ്യ മനസ്സിലാക്കി ഉറക്കെ കരയുകയും ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനാകുകയും വേണം. ഇതിനാണ് ലൗല്യം എന്ന് പറയുന്നത്. നമ്മൾ എന്ത് വേണം? നമുക്ക് ഏതെങ്കിലും ഭാവത്തിൽ ഭഗവാനെ സേവിക്കാൻ നമ്മൾ ഉത്സുകനായിരിക്കണം. അതിനെ നമ്മൾ ലൗല്യം എന്ന് പറയും. ഏറ്റവും മഹത്തായ സമ്പൂർണതയ്ക്കുള്ള വിലയാണ് ഈ കണ്ണീര്. ഈ ലൗല്യത്തെ വളർത്തുമെങ്കിൽ അതാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ഭക്തൻ കൊടുക്കേണ്ട വില. അതായത് നമുക്ക് ഭഗവാനെ സേവിക്കാനായിട്ട് ഉത്സാഹം കാട്ടാൻ പറഞ്ഞു, ഉത്സുകനാകാന്ന് പറയില്ലേ, എന്താ പറയാ, ഭഗവാനെ കാണുമ്പോൾ അറിയാതെ നമുക്ക് വരുന്ന ഒരു വികാരം വരുമല്ലോ. അതായത് ഭഗവാനെ സേവിക്കാൻ വേണ്ടിട്ട് നമ്മൾ ഉത്സുകനായി. ഇപ്പൊ ഞാൻ പറയാം, ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ നമ്മളൊരു ഭക്തിയുടെ സേവനം ചെയ്യാൻ പറ്റുമോ നമ്മൾ ചോദിക്കുക. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം, നമുക്ക് മനസ്സിലാവണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സേവനം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോ പറയും, മാതാജി എനിക്ക് അങ്ങനത്തെ സമയം കുറവാണ്, എനിക്കത് ബുദ്ധിമുട്ടാണ് എന്ന് പറയുമല്ലോ. അത് നമുക്ക് എന്താണ്? ഉത്സാഹം ഇല്ലാത്തതാണ് നമുക്ക്. അതായത് നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തിനു കൊടുക്കുന്നത്? ഭഗവാന്റെ സേവനം കൊടുക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ എന്തായാലും എന്ത് ചെയ്യും? നമ്മൾ അത് ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യാം മാതാജി, എന്നെ കൊണ്ട് പറ്റുന്നത് ചെയ്യാം മാതാജി എന്ന് പറയുവാണെങ്കിൽ അത് നമുക്ക് അതിനൊരു ഉത്സാഹം വരും. എന്നെ കൊണ്ട് പറ്റണതല്ല, നമ്മൾ ചെയ്യും. അതായത് എന്നെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ എന്ത് പറയാണ്? എന്നെ കൊണ്ട് പറ്റും. അവിടെ ഒരു സംശയം വരുവാണ്. ഒരു സംശയം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് വിളക്കുളത്തുണ്ട്, നമുക്കൊരു ദിവസം അത് ചെയ്യാൻ പറ്റിയില്ല, നമ്മള് വേറെ പുറത്താണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിലാണ്, നമുക്ക് നമ്മുടേതായ ചിട്ടയിൽ ചെയ്യാൻ പറ്റണില്ല, അപ്പൊ നമുക്കൊരു സങ്കടം പോലെ വരില്ലേ? അയ്യോ, ഞാൻ ഭഗവാൻ ഇതൊന്നും ചെയ്തില്ല എന്നുള്ളത്. അതിനെന്താ പറയാ? അതിനൊന്നും പറയില്ല. അല്ല മാതാജി പറഞ്ഞ മനസ്സിലായി. ഇപ്പൊ നമുക്കൊരു ഗീത നമുക്ക് വായിക്കാൻ അറിയാം, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് മാതാജി ചോദിച്ചാൽ പെട്ടെന്ന് പറയുക, എനിക്ക് താല്പര്യമുണ്ട് മാതാജി, ഞാനത് പറഞ്ഞു കൊടുക്കാം എന്ന് പറയുന്നതാണ് നമുക്ക് അതിന് താല്പര്യമുള്ളത്. അതായത് നമ്മളൊരു കാര്യം, ഭഗവാന്റെ കാര്യത്തിന് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കും നമ്മള്.
അതായത് അത് നമുക്ക് എത്തിയിട്ടില്ല ആർക്കും. കാരണം നമ്മളെല്ലാവരും നമ്മുടെ സമയവും നമ്മുടെ കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്താ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉത്സാഹം, ആ ഒരു ഉത്സാഹം നമുക്ക് ഉണ്ടാവണം. ഭഗവാന് വേണ്ടിയിട്ട് നമ്മള് ഫുള്ള് പറയില്ലേ 100% നമ്മൾ അതിന് റെഡി ആയിട്ട് നിൽക്കുക. നമ്മളോടൊന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. നമ്മളോട് പറയാത്തൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അതായത് ഭക്തിയുടെ സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭഗവാനാണ് തെരഞ്ഞെടുക്കണെന്ന് പറയും നമ്മളിൽ എപ്പോഴും. അത് ചെയ്യാനായിട്ട് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങളാണ്. ഭക്തിയുടെ സേവനം വെച്ചാൽ ഭഗവാന് വേണ്ടി, നമുക്ക് അതിൽ നിന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പൊ അത് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും റെഡി ആയിട്ടിരിക്കുക. എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തയ്യാറാണെന്നുള്ളത്. അതാണ് എന്ത് പറഞ്ഞ ആ ലൗല്യം എന്ന് പറയുന്നത്. മനസ്സിലായി. ഭഗവാനെ സേവിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കുന്ന അവസ്ഥ. അതെ. അപ്പൊ ഭഗവാൻ എപ്പോഴാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാൻ നമുക്ക് അവസരം എപ്പോഴും തരില്ല എന്ന് പറയുന്നില്ല. കാര്യങ്ങളിൽ മാത്രമേ കിട്ടുള്ളത്. ഭഗവാൻ തോന്നണം, ഭഗവാനും ഗുരുവിനും തോന്നണം, ഭഗവാനും ഗുരുവിനും തോന്നണം. അത് നമ്മുടേതനുസരിച്ചിരിക്കും. നമ്മൾ എത്രത്തോളം നമ്മൾ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ അതിനനുസരിച്ചാണ് നമുക്ക് അതിന്റെ ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കുക. ഭക്തിയുടെ സേവനം ചെയ്യാൻ അല്ലാണ്ട് ആർക്കും കിട്ടില്ല ചാൻസ്. അതങ്ങനെ തന്നെയാ. കാരണം അത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്നല്ല പറയുന്നത്. അപ്പൊ നമ്മള് 39 ഇപ്പൊ എത്ര വരെ എത്തി? നമ്മള് 43 ഈ അധ്യായം കഴിഞ്ഞു. 42. ഇനി 43 മുതൽ അടുത്ത അധ്യായം. അടുത്ത എത്ര എണ്ണം വരുന്നുണ്ട്? 10 എണ്ണം. 43 മുതല് 43 ശ്രവണം, 44 ഭഗവത് കാരുണ്യം വരുന്നുണ്ട്, 45 വരുന്നുണ്ട്, 46 വരുന്നുണ്ട്, 46 വരെ അല്ലേ? 44 ധ്യാനം, കാരുണ്യം വരുന്നുണ്ട് മാതാജി. 6 എണ്ണല്ലേ? 46 വരെ വരുന്നുണ്ടല്ലോ അതില്. ശ്രവണം, കാരുണ്യം, മരണം, ധ്യാനം, 44. ശരിയാ. 45, 46. 4 എണ്ണം വരുന്നുണ്ട് മാതാജി. നാളെ എടുത്താൽ മതിയോ? ഒന്ന് ഇനി എന്തായാലും 8:15 ക്വസ്റ്റ്യൻ നോക്കാം ഇതില്. ഇന്ന് എടുത്തിട്ട് നാളെ റിവിഷൻ നടത്തിത്ത മാതാജി. അല്ല 10ാമത്തെ എന്തായാലും ഒന്നും തീരില്ല. അത് മാതാജി ഇപ്പൊ നാളെ എടുത്താൽ മതി മാതാജി. ഇപ്പൊ 15 മിനിറ്റ് അല്ലേ ഉള്ളൂ. 10ാമത്തെ തീരില്ല. അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. നാളെ നിങ്ങൾ റിവിഷൻ ചെയ്തോളൂ. നാളെ സൺഡേ അല്ലേ? അപ്പൊ തിങ്കളാഴ്ച നമുക്ക് 10ാമത്തെ അധ്യായം എടുക്കാം. എന്നിട്ട് ചൊവ്വാഴ്ചക്ക് റിവിഷൻ വെക്കാം. എന്നിട്ട് ബുധനാഴ്ച എക്സാം വെക്കാം. ഒരു ദിവസം പോകുക അപ്പൊ നിങ്ങളല്ലേ? കൊഴപ്പില്ല. എന്നാലും പോട്ടെ. ആ സാരേ എത്ര ലെസനാണ് ഇപ്പൊ 10 അധ്യായം ഉണ്ടോ എക്സാമിന്? ഇപ്പൊ എക്സാം 10 എണ്ണം, പിന്നെ അടുത്തതിൽ 9 എണ്ണം. അതിലധികം ഇല്ല. അതിലാ കുറച്ച് ക്വസ്റ്റ്യൻസ്. മാതാജി എക്സാം 10 അധ്യായം പഠിക്കണ്ടേ മാതാജി? മാതാജി പറഞ്ഞു കേട്ടില്ല. എക്സാം എന്ന് പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലേ? അത് മാത്രമല്ല പരീക്ഷയ്ക്ക്? പരീക്ഷയ്ക്ക് അതിന്നായിരിക്കും വരുന്നത്. അതിന്നായിരിക്കും വരുന്നത്. മറ്റേതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ആദ്യമേ തരാഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നോക്കില്ലല്ലോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊണ്ട്. അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻ ആൻസർ എത്രയുണ്ട് ഇതിലധികം ഉണ്ടാവില്ലല്ലോ അല്ലെ? 10ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ചെയ്യാം. ഭക്തന്മാരെയും ഭഗവാന്മാരെയും വിശ്വസിച്ച് ദാസനോട്ട് ഭഗവത്തോട് നന്മ മുഴുവനും ഭാഗവതം 10:74-40 ശുഭദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നത്. നോക്കിയതാണല്ലോ ക്വസ്റ്റ്യൻസ്.